കുറച്ച് മുതിര ഉണ്ടാക്കി നോക്കിയാലോ. മുതിര കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടൊന്ന് പുഴുങ്ങി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞെടുക്കണം. ഉമ്മയായതുകൊണ്ട് ഇതുപോലെ വിരലിൽ വെച്ചിട്ടറിയും. ഞാനാണെങ്കിൽ ഇതിനും കട്ടിംഗ് ബോർഡൊക്കെ വേണ്ടി വരും. ആ ചുവന്നുള്ളി നമ്മൾ വെളിച്ചെണ്ണയിലൊന്ന് വഴറ്റി എടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ചുവന്ന മുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളിയൊക്കെ വഴന്ന് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ പുഴുങ്ങി എടുത്തിട്ടുള്ള മുതിര ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ തോരനായിട്ട് കഴിക്കാൻ പറ്റും. ഇതിൽ കുറച്ച് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുത്താൽ വൈകുന്നേരം 4 മണി ചായയുടെ കൂടെ കഴിക്കാനും അടിപൊളിയാണ്.